വരും മണിക്കൂറിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലും നവംബർ 1-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തുലാവർഷം കേരളത്തിൽ എത്തിച്ചേർന്നതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് സ്ഥിരീകരിച്ചു. ബംഗാൾ ഉൾക്കടലിലും തെക്കേ ഇന്ത്യക്ക് മുകളിലും വടക്കുകിഴക്കൻ കാറ്റ് ശക്തി പ്രാപിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ശ്രീലങ്കൻ തീരത്തിന് മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെട്ടതിന്റെ ഫലമായി കേരളത്തിൽ ഇന്നു മുതൽ നവംബർ 3 വരെ വ്യാപകമായ മഴയ്ക്കും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യത. ദക്ഷിണ കൊറിയൻ തലസ്ഥാനമായ സിയൂളിൽ ഹലോവിൻ ആഘോഷത്തിനിടെ തിക്കിലും തിരക്കിലും 153 പേർ മരിച്ചു. 500ഓളം പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ട്. വീണ്ടും എബോള പൊട്ടിപ്പുറപ്പെട്ടു. അതീവ ജാഗ്രതയിൽ ഉഗാണ്ട. ഇതുവരെ 32 പേർ മരിച്ചു. 115 പേർക്ക് എബോള വൈറസ് സ്ഥിരീകരിച്ചു. ഉഗാണ്ടയിലെ നിരവധി പ്രദേശങ്ങളിൽ 21 ദിവസത്തേക്ക് ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചു.